ഫ്രണ്ട്സ്, ഞാൻ ഷഹന. ഏവർക്കും എൻ്റെ മുഞ്ചത്തീസ് അടുക്കളയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബട്ടർ ചിക്കൻ്റെ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് കിടക്കാം. 1 കിലോ ചിക്കൻ, 2 സവാള, 2 സ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, 3 പച്ചമുളക്, 1 തക്കാളി, 10 അണ്ടിപ്പരിപ്പ്, 2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ചെറുനാരങ്ങയുടെ നീര്, കുറച്ച് തൈര്, ബട്ടർ, ഫ്രഷ് ക്രീം ഓപ്ഷണലാണ്. അതിനുശേഷം നമ്മൾ ഈ എടുത്ത് വെച്ച മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പും പിന്നെ ചെറുനാരങ്ങ നീരും തൈരും കൂടി കൂട്ടി കലർത്തിയിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ, 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂൺ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ വലിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കുക. അത് വഴന്നു വരുമ്പോൾ പച്ചമുളക് ചേർക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കാഷ്യൂനട്ട് ചേർക്കുക. കാഷ്യൂനട്ട് ചേർത്തതിന് ശേഷം അത് വഴന്നു വരുമ്പോൾ തക്കാളി ചേർക്കുക. മല്ലിച്ചപ്പ് നമ്മൾ ലാസ്റ്റ് ചേർക്കാൻ പാടുള്ളൂ. ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും അതിലോട്ട് ചേർത്തെടുക്കുക. 1/2 സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് നന്നായി ഇളക്കിയിട്ട് അതൊന്ന് അടച്ചു വെക്കാം. കുറച്ച് നേരം അടച്ചു വെച്ചാൽ നന്നായി വഴന്ന് കിട്ടും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കുറച്ച് നേരം തണുക്കാൻ വെക്കാം. ചിക്കന് ഫ്രൈ ചെയ്യാൻ നമുക്ക് പാൻ അടുപ്പത്ത് വെക്കുക. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ചിക്കൻ ഇട്ടിട്ട് ഒക്കെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ മസാല ഉണ്ടാക്കി വെച്ചത് മിക്സിയിലിട്ടൊന്ന് അടിച്ച് എടുക്കണം. നല്ലൊരു പേസ്റ്റ് രൂപത്തിലാകണം. നമ്മൾ ആ പാൻ വെക്കുക. അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് ആ ബട്ടർ എടുത്ത് അതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ജ്യൂസ് ഇതിലോട്ട് ഒഴിക്കാം. ആ ജ്യൂസിലോട്ട് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പ് അതിലോട്ട് ആഡ് ചെയ്യാം. അതിനുശേഷം ലാസ്റ്റ് നമ്മുടെ ഫ്രഷ് ക്രീം ഓപ്ഷണലാണ്. ഇഷ്ടമുള്ളവർക്ക് ഒരു ചെറിയ ഷുഗറിൻ്റെ ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ചിക്കൻ്റെ റെസിപ്പി റെഡി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ